അല്ലാഹു അക്ബർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തുമ്മുക എന്നത് മനുഷ്യന്റെ നൈസർഗിക സ്വഭാവമാണ്. തുമ്മുന്നത് നല്ല കാര്യമാണ്. എന്നാൽ കോട്ടുവായിടൽ അത് പൈശാചികമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹു തആല തുമ്മുന്നത് ഇഷ്ടപ്പെടുന്നു, കോട്ടുവായിടുന്നത് അല്ലാഹു വെറുക്കുകയും ചെയ്യുന്നു. കോട്ടുവായിടുമ്പോൾ പിശാച് സന്തോഷിക്കുമെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. കോട്ടുവായിടൽ മനുഷ്യന്റെ അലസതയുടെയും തളർച്ചയുടെയും അടയാളമാണ്. തുമ്മുമ്പോൾ മനുഷ്യൻ ഉന്മേഷവാനായി തീരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി, ഇദാ അത്വസ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ തുമ്മുകയാണെങ്കിൽ ഫൽയഖുൽ അൽഹംദുലില്ലാ, അവൻ ഉടനെ അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇത് കേൾക്കുന്നവൻ യർഹമുക്കല്ലാ എന്ന് മറുപടി പറയുകയും ചെയ്യട്ടെ. ഇങ്ങനെ മറുപടി നൽകിയാൽ തുമ്മിയ മനുഷ്യൻ വീണ്ടും അയാളോട് പറയട്ടെ, യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. എന്തുകൊണ്ടാണ് തുമ്മുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? മഹാനായ ഇബ്നു ഹുബൈറ റഹിമഹുല്ല പറയുന്നു, ഫഇദാ അത്സൽ ഇൻസാൻ, മനുഷ്യൻ തുമ്മിക്കഴിയുമ്പോൾ ഇസ്തദല്ല ബിദാലിക മിൻ നഫസിഹി അലാ സിഹ്ഹതി ബദനിഹി വജൗദതി ഹളമിഹി വഇസ്തിഖാമതി ഖുവ്വതിഹി, മനുഷ്യന്റെ ശരീരത്തിലെ ആരോഗ്യവും അവന്റെ ശരീരത്തിന്റെ ഘടനയും അത് നല്ലതാണ്, ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ അവസരത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കൽ അനിവാര്യമായി തീരുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിപ്പിച്ചത്. മഹാനായ ഇബ്നു ഖയ്യിം ജൗസി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു, വലമ്മാ കാനൽ ആതിസു, തുമ്മുന്ന മനുഷ്യനെ തുമ്മുമ്പോൾ അവന്റെ തലച്ചോറിലുള്ള ആവശ്യമില്ലാത്ത ജലം അത് പുറത്തേക്ക് പോവുകയും അവന്റെ തലച്ചോറും അവന്റെ തലയുമൊക്കെ ഫ്രഷ് ആവുകയും അത് ശുദ്ധമാവുകയും മാരകമായ മറ്റുള്ള അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ സമയത്ത് അള്ളാഹുവിനെ സ്തുതിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിപ്പിച്ചത്. ആധുനിക ശാസ്ത്രലോകം ഈ സത്യം തുറന്നു പറയുകയാണ്. തുമ്മുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു നിമിഷത്തേക്ക് നിശ്ചലമാവുകയാണ്. തുമ്മിക്കഴിഞ്ഞ ഉടൻ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നു. നമ്മൾ നിർത്താതെ തുമ്മിക്കഴിഞ്ഞാൽ ശരീരം കുഴയുകയും പിന്നെ ക്ഷീണിതനാവുകയും ചെയ്യും. കാരണം നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നിലച്ചു പോകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ ഹൃദയം തുമ്മുമ്പോൾ അല്പസമയത്തേക്ക് നിലച്ചു പോകുന്നു. തുമ്മിയ ശേഷം ഹൃദയവും മറ്റ് അവയവങ്ങളും വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ ഒരു അനുഗ്രഹത്തിന് നന്ദിയായിട്ടാണ് അൽഹംദുലില്ലാ എന്ന് പറയാൻ ഇസ്ലാം പഠിപ്പിച്ചത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പുണ്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ സുന്നത്ത് ഇന്ന് ശാസ്ത്രലോകം ശരിവെക്കുകയാണ്. അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله على محمد صلى الله